ഹായ് ഫ്രണ്ട്സ്, ഇന്ന് മുളക് കൃഷിയുടെ വീഡിയോ ആണ് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് അടുക്കളയിലേക്ക് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ് പച്ചമുളക്. ഓടി ചെന്ന് നമ്മുടെ തോട്ടത്തിൽ നിന്ന് രണ്ട് പച്ചമുളക് പറിച്ചു കൊണ്ടുവന്ന് കറികളിലിടുന്നതിൻ്റെ ഒരു സുഖം നമുക്ക് അത് കടയിൽ നിന്ന് മേടിച്ചാൽ കിട്ടില്ല. വീട്ടിലൊരു പച്ചമുളക് ചെടിയിൽ നട്ടുപിടിപ്പിക്കാത്ത വീട്ടമ്മമാർ അപൂർവമായിരിക്കും. പക്ഷേ ഇന്ന് ഇതിന് കീടബാധ വളരെ കൂടുതലാണ് ഈ പച്ചമുളക് കൃഷിക്ക്. അപ്പോൾ അതിനെക്കുറിച്ച് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇന്ന് പച്ചമുളക് കൃഷി എങ്ങനെ നട്ടുപിടിപ്പിക്കാമെന്നും അതെങ്ങനെ നിറയെ കായ്ക്കൾ ഉണ്ടാക്കാമെന്നൊക്കെ ഒന്ന് നമുക്ക് കാണാം. ഇന്ന് പ്രധാനമായിട്ട് കാണിക്കുന്നത് കാന്താരി മുളകും സാമ്പാർ മുളകിനെ കുറിച്ചാണ്. ഇതിപ്പോൾ നമ്മൾ വിത്തിന് വേണ്ടി നിർത്തിയിരിക്കുന്ന വെള്ളക്കാന്താരിയുടെ തൈയാണ്. എല്ലാവർക്കും മടിയാണ് കീടങ്ങളുടെ ശല്യം കാരണം പച്ചമുളക് കൃഷി ചെയ്തിട്ട് വിചാരിച്ച പോലെ റിസൾട്ട് കിട്ടുന്നില്ല എന്ന് എല്ലാവരും പരാതി പറയാറുണ്ട്. എനിക്ക് തോന്നുന്ന കീടബാധ കുറച്ച് കുറവുള്ളത് കാന്താരി മുളക് കൃഷി ചെയ്യുമ്പോൾ അത്ര അധികം അങ്ങോട്ട് കീടബാധ വരാറില്ല. അതേപോലെ തന്നെ സാമ്പാർ മുളകും നമുക്ക് എളുപ്പത്തിൽ കൃഷി ചെയ്യാം. മറ്റേ നല്ല എരിവുള്ള ഉണ്ടമുളക് കൃഷി ചെയ്യുമ്പോഴാണ് അതിന് കീടബാധ കുറച്ച് കൂടുതലാണ്. ഇതിപ്പോൾ നമ്മൾ തൈകൾക്ക് പ്രധാനമായിട്ട് ചെയ്തിരിക്കുന്നത് ചാണകമാണ് ഇതിന് അധികം ഇട്ടു കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ തൈകൾ നമ്മൾ നട്ടിട്ട് വിത്ത് പാകിയിട്ട് തൈകളുണ്ടായി അത്യാവശ്യം വലിപ്പം വന്നതിന് ശേഷം വേണം അത് പറിച്ചു നടാനായിട്ട്. പറിച്ചു നടുമ്പോൾ നമുക്കതിൽ മണ്ണിനോടൊപ്പം കുറച്ച് ചാണകപ്പൊടിയും എല്ലുപൊടിയും വേപ്പും പിണ്ണാക്കും കൂടി മിക്സ് ചെയ്തിട്ട് നട്ടു കൊടുത്തിട്ടുണ്ടെങ്കിൽ തൈകൾ പെട്ടെന്ന് നല്ലതുപോലെ വളർന്നു കിട്ടും. അത് വളർന്ന് പൂക്കാറായി കഴിയുമ്പോൾ നമ്മൾ ഞാനിവിടെ സ്ഥിരമായിട്ട് ചെയ്യുന്നത് കടലപ്പിണ്ണാക്ക് കുതിർക്കും. അതെന്നിട്ട് കഞ്ഞിവെള്ളത്തിൽ നേർപ്പിച്ചിട്ട് കുളിപ്പിക്കണം. 4-5 ദിവസം കുളിപ്പിച്ചിട്ട് നല്ലപോലെ നേർപ്പിച്ച് ഒഴിച്ചു കൊടുക്കാറുണ്ട് ഈ പൂക്കുന്ന സമയമാവുമ്പോൾ. അത് നമുക്ക് നല്ല റിസൾട്ട് കിട്ടാറുണ്ട്. ഇതിപ്പോൾ നമുക്ക് സാമ്പാർ മുളകൊക്കെ അത്യാവശ്യം നല്ലപോലെ ചെറിയ ചെടി വീഴുമ്പോൾ തന്നെ നല്ലതുപോലെ ഉണ്ടായിട്ടുണ്ട്. ഇവിടെ പ്രധാനമായിട്ടും സാമ്പാർ മുളകാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഏറ്റവും എളുപ്പത്തിൽ കൃഷി ചെയ്യാൻ പറ്റുന്നത് സാമ്പാർ മുളകാണ്. അപ്പോൾ നമ്മുടെ ആവശ്യങ്ങൾ നടക്കുകയും ചെയ്യും, നമുക്ക് വലിയ കീടങ്ങളുടെ ശല്യം ഇല്ലാണ്ട് അത് ചെയ്തെടുക്കാനും പറ്റും. ഇനിയിപ്പോൾ സ്ഥിരം ഇപ്പോൾ നമ്മൾ താഴത്താണ് കൃഷി ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ സ്ഥലം ഇല്ലാത്തവർക്ക് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഗ്രോ ബാഗിൽ നട്ടുപിടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ സാധാരണ ഇതേപോലെ തന്നെ ചാണകപ്പൊടിയും വേപ്പും പിണ്ണാക്കും എല്ലുപൊടിയൊക്കെ ചേർത്ത് മണ്ണ് മിക്സ് ചെയ്തിട്ട് നല്ലപോലെ കൂട്ടി യോജിപ്പിച്ചിട്ട് തൈകൾ പറിച്ച് ഗ്രോ ബാഗിൽ നട്ട് കഴിഞ്ഞാലും നല്ല റിസൾട്ട് തന്നെ കിട്ടും. ഈ കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചിട്ട് ഒഴിക്കുമ്പോൾ നമ്മൾ വേണമെങ്കിൽ ഒരാഴ്ച ഗ്യാപ്പ് ഇട്ടിട്ടോ 2 ആഴ്ച ഗ്യാപ്പ് ഇട്ടിട്ടോ ഒഴിച്ചു കൊടുത്താലും മതിയാവും. വല്ലാത്ത ഇലകുരുടിപ്പൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ വേപ്പെണ്ണയുടെ കൂടെ വെളുത്തുള്ളി അരച്ച് ചേർത്തിട്ട് നല്ലപോലെ നേർപ്പിച്ചിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഡൈല്യൂട്ട് ചെയ്യണം, നല്ലപോലെ ഡൈല്യൂട്ട് ചെയ്തിട്ട് നേർപ്പിച്ചിട്ട് ഒഴിച്ചു കൊടുക്കണമെങ്കിൽ ഈ കുരുടിപ്പ് ഒരു പരിധി വരെ നമുക്ക് പോയി കിട്ടും. ഇതിപ്പോൾ നല്ലതുപോലെ കാന്താരി മുളക് പിടിച്ചിട്ടുണ്ട്. ചമ്മന്തിക്കൊക്കെ കാന്താരി മുളക് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അതുപോലെ തന്നെ ചട്നിക്കും ഒരു കാന്താരി മുളക്, 2 കാന്താരി മുളകിൻ്റെ തൈയും ഒരു സാമ്പാർ മുളകും നമ്മുടെ വീട്ടിൽ നട്ട് പിടിപ്പിച്ചാൽ തന്നെ വീട്ടമ്മമാർക്ക് അത്യാവശ്യത്തിന് കടയിൽ നിന്ന് മേടിക്കാതെ തന്നെ നമ്മുടെ ആവശ്യത്തിനുള്ള പച്ചമുളക് നമുക്ക് പറിച്ചെടുക്കാം. വെള്ളക്കാന്താരിയേക്കാളും കുറച്ചും കൂടി എളുപ്പത്തിൽ നമുക്ക് ഈ പച്ചക്കാന്താരിയാണ് പിടിപ്പിക്കാൻ എളുപ്പം. ഈ കാന്താരിയുടെ ഇല നമുക്ക് തോരനായിട്ട് എടുക്കുകയും ചെയ്യാം.
നമ്മൾ ചീര കറി വെക്കുന്ന പോലെ തന്നെ ഇതിൻ്റെ ഇലകൾ എടുത്തിട്ട് നമുക്ക് സാധാരണ ചീര തോരൻ ഉണ്ടാക്കുന്ന പോലെ അങ്ങനെയും കഴിക്കാൻ പറ്റും. അപ്പോൾ പെട്ടെന്ന് തന്നെ ഈ ഇല പറിച്ചെടുക്കുമ്പോൾ തന്നെ ഇപ്പോൾ നല്ലപോലെ ബ്രാഞ്ചസ് വന്നിട്ട് നല്ലതുപോലെ പൂക്കളും ഉണ്ടാവാറുണ്ട്. ഞാൻ എൻ്റെ അനുഭവമാണ് പറയുന്നത്, ഞാനത് അവിടെ ഇവിടെ സ്ഥിരം ചെയ്യുന്ന കാര്യമാണ്. അപ്പോൾ എല്ലാവരും എന്തായാലും പച്ചമുളക് കൃഷിയിലേക്ക് വരണം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ, ഓക്കെ ബൈ.